65 ലക്ഷം രൂപയുടെ മരുന്നിന് 7 ലക്ഷം രൂപ GST. തന്റെ കുഞ്ഞിന്റെ ജീവന് വേണ്ടി ഓടുന്ന മാതാപിതാക്കൾക്ക് ഇത് ഇടിവെട്ടുപോലെയാണ് പ്രഹരമായത്. കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായി വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്യപ്പെട്ട മരുന്ന് മുംബൈ വിമാനത്താവളത്തിൽ GST അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് പിടിച്ചുവെക്കുകയാണെന്ന് അറിഞ്ഞതു മുതൽ ഇന്ത്യൻ റിസർവ് ബറ്റാലിയനിലെ ഉദ്യോഗസ്ഥനായ പിതാവ് മുട്ടാത്ത വാതിലുകളില്ല. കുഞ്ഞിന്റെ ജീവൻ നിലനിർത്താൻ സഹായിക്കുന്ന ആ മരുന്ന് എത്രയും വേഗം കിട്ടാൻ ഓടാത്ത വഴികളില്ല, വിളിക്കാത്ത ഫോൺ കോളുകളില്ല. അപ്പോഴാണ് ആരോ ശശി തരൂർ MPയുടെ കാര്യം പറഞ്ഞത്. അവസാനത്തെ വഴിയെന്നോണം MPയെ അദ്ദേഹം കണ്ടു. പിന്നെയെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ശശി തരൂർ MPക്ക് മുന്നിൽ തുറക്കാത്ത വാതിലുകളെല്ലാം വളരെ വേഗം തുറന്നു. അവശ്യമരുന്നിന് GST ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ശശി തരൂർ MP കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന് ഇമെയിൽ ചെയ്തു. നേരിട്ട് ഫോണിൽ വിളിച്ചും കാര്യത്തിന്റെ ഗൗരവം അറിയിച്ചു. ഇതോടെ മന്ത്രിയുടെ ഓഫീസ് കേന്ദ്ര എക്സൈസ് ആൻഡ് കസ്റ്റംസ് ബോർഡ് ചെയർമാൻ വിവേക് ജോഹ്രിയെ വിളിച്ച് മരുന്നിന് GST ഇളവ് നൽകാൻ ആവശ്യപ്പെട്ടു. മരുന്നിന് GST ഒഴിവായ കാര്യം ചെയർമാൻ തന്നെ MPയെ വിളിച്ചറിയിച്ചു. രാത്രി 7 മണിയോടെ മരുന്നിന് GST ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവും പുറത്തുവന്നു. ഇതോടെ 5 വയസ്സുകാരിയുടെ ചികിത്സയ്ക്ക് ഇറക്കുമതി ചെയ്ത മരുന്നിന് 7 ലക്ഷം രൂപയുടെ GST തരൂർ MPയുടെ ഇടപെടലോടെ ഒഴിവായി. ഏകദേശം 65 ലക്ഷം രൂപ വില വരുന്ന മരുന്നാണ് കുഞ്ഞിന് ഇമ്മ്യൂണോതെറാപ്പിക്കായി കുത്തിവെക്കേണ്ടിയിരുന്നത്. ഇത്രയും വില കൂടിയ മരുന്നിനായി കടം വാങ്ങിയും ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയുമാണ് കുടുംബം പണം സ്വരൂപിച്ചത്. അവശ്യമരുന്നുകളെ GSTയുടെ പരിധിയിൽ നിന്നും ഒഴിവാക്കണമെന്ന് നേരത്തെയും ആവശ്യപ്പെട്ടിരുന്നതായി ശശി തരൂർ MP പറഞ്ഞു.